അസ്സലാമു അലൈക്കും. ബദർ വിളിക്കുന്നു, ഭാഗം രണ്ട്. ശരഫുറ്റ ബദർ ജയദീനിൻ കൊടി വെട്ടി പിടിച്ചടക്കിടാനെത്തും കുറേശിപ്പട. യുദ്ധ പ്രതീക്ഷയില്ലാതെയാണ് സ്വഹാബത്ത് മദീനയിൽ നിന്ന് യാത്ര തിരിച്ചത്. അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ഒരു വർത്തക സംഘം വരുന്നുണ്ട്. അവരെ നേരിടാനുള്ള തയ്യാറെടുപ്പാണ് സ്വഹാബത്ത് നടത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വെച്ച് പറഞ്ഞതും അബൂ സുഫിയാനെ നേരിടാനുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെടുന്ന വിവരം അറിഞ്ഞ ചിലരെല്ലാം മാറി നിന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മാറി നിന്നവരെ ആക്ഷേപിച്ചില്ല. മുഹാജിറുകളിൽ ചിലരെല്ലാം യുദ്ധം മുൻകൂട്ടി കണ്ടിരുന്നു. അൻസാറുകൾക്കിടയിൽ പ്രതീക്ഷയുള്ളവരും ഉണ്ടായിരുന്നു. വളരെ കുറവായിരുന്നു അവർ. വർത്തക സംഘത്തെ തേടിയുള്ള യാത്രാ മധ്യേ ഗതിയാകെ മാറി. സുഫ്രാഹിനടുത്തുള്ള ദഹ്റാനിൽ എത്തിയപ്പോഴാണ് കുറൈശികൾ പ്രതിരോധിക്കാൻ വരുന്ന വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ചത്. മക്കയിൽ നിന്ന് കുറൈശികൾ വരുന്ന വിവരം ഉറപ്പായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തുമായി കൂടിയാലോചന നടത്തി. സുദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു എന്നിവർ ഉചിതമായ മറുപടി നൽകി. പിന്നെ മഖ്താദ് ബിൻ അംറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സംഘത്തെയാണ് വാഗ്ദാനം ചെയ്തത്. വർത്തക സംഘം അല്ലെങ്കിൽ കുറൈശികൾ, ശത്രുക്കളുടെ പതനസ്ഥാനം ഞാൻ കാണുന്നു, അബൂ സുഫിയാൻ രക്ഷപ്പെട്ടിരിക്കുന്നുവെന്നും ഇനിയുള്ളത് കുറൈശികളുമായുള്ള യുദ്ധമാണെന്നും സ്വഹാബത്തിന് അപ്പോഴാണ് മനസ്സിലായത്. തുടരും. നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ചത് RSC ഒമാൻ. ശരഫുറ്റ ബദർ ജയദീനിൻ കൊടി വെട്ടി പിടിച്ചടക്കിടാനെത്തും കുറൈശിപ്പട.